കട്ടപ്പന നഗരസഭാ ഭരണസമിതിക്കെതിരെ ബി ജെ പി നടത്തുന്നത് അസൂയ പൂണ്ട പൊറാട്ട് നാടകമാണെന്ന് നഗരസഭാ ഭരണസമിതി. കട്ടപ്പനയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് യു ഡി എഫ് ഭരണസമിതി മാത്രമാണ്. ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി കുപ്രചരണങ്ങൾ നടത്തുന്നതെന്നും നഗരസഭാ ഭരണസമിതി കുറ്റപ്പെടുത്തി. കട്ടപ്പന നഗരസഭാ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീനഗരി രാജൻ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് വിഷയത്തിൽ വിശദീകരണവുമായി നഗരസഭാ ഭരണപക്ഷം എത്തിയത്. വികസന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടുന്നതിനുള്ള ഒട്ടേറെ കർമ്മ പരിപാടികൾക്ക് രൂപം നൽകിയാണ് യു ഡി എഫ് ഭരണസമിതി മുമ്പോട്ടു പോകുന്നതെന്നും ഇതിൽ അസൂയ പൂണ്ട് നടത്തുന്ന പൊറാട്ട് നാടകമായി മാത്രമേ ബി ജെ പി നിലപാടിനെ കാണാൻ സാധിക്കൂ എന്നും നഗരസഭാ കൗൺസിലർ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. അത് പൂർണ്ണമായിട്ടും അത് വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഭരണസമിതി അത്രമാത്രം കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ലാപ്സാകാതെ പൈസ ലാപ്സാകാതെ മുമ്പോട്ട് പോകാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഭരണസമിതിയുടെ ഒരു കൃത്യമായ ഒരു ഇടപെടലും ഒരു കാഴ്ചപ്പാടും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഏതൊക്കെ പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണോ പൈസകൾ വെച്ചിരുന്നത് കൃത്യമായിട്ടും അത് വിനിയോഗിച്ചു പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നടക്കുന്ന കാര്യങ്ങൾ നടന്നില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത കാലത്തായി 150 ആളുകൾക്ക് ഭവനരഹിതരായ ആളുകൾക്ക് വീട് വയ്ക്കുന്നതിന് വേണ്ടി 34 വാർഡുകളിൽ നിന്നും ആളുകൾ വന്ന് എഗ്രിമെന്റ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. 6 കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഒരു വീടിന് 4 ലക്ഷം രൂപ വെച്ച്. എന്നാൽ ഈ ആക്ഷേപമുള്ള ആളുകൾ ആണെങ്കിൽ എന്നാൽ പിന്നെ ഞങ്ങളുടെ വാർഡിലുള്ളവർക്ക് അത് കൊടുക്കണ്ടെന്നൊക്കെ പറയണ്ടേ? അവരുടെ ആ വാർഡിൽ നിന്നുള്ള ആളുകൾ വന്ന് ഇവിടെ എഗ്രിമെന്റ് വെച്ചുകൊണ്ടിരിക്കുകയും എന്നിട്ട് വികസനം നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തുകയും ചെയ്യുന്ന രണ്ടു കൂടി എങ്ങനെയാണ് ശരിയാകുന്നത്? പേഴിങ്കവലിയിൽ ആരംഭിക്കുന്ന ഷെൽട്ടർ ഹോമിന്റെ നിർമ്മാണം ഈ വർഷം തന്നെ തുടങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. കട്ടപ്പനയ്ക്ക് തന്നെ തിലകക്കുറിയായി മാറാൻ കഴിയുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണവും നടന്നു വരികയാണ്. ആരോഗ്യരംഗത്ത് 10 ഡയാലിസിസ് യൂണിറ്റ് എന്നത് 20 പേർക്കുള്ള ഡയാലിസിസ് യൂണിറ്റാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. കട്ടപ്പന നഗരസഭയിലെ ഇലക്ട്രീഷ്യൻ സ്വയം പിരിഞ്ഞുപോയത് മൂലമുണ്ടായ ഒഴിവ് നികത്തുന്നതിന് ഒക്ടോബർ 15 കൂടിയ കൌൺസിലിൽ ഈ വിഷയം സപ്ലിമെന്ററി അജണ്ടയിൽ വെച്ചപ്പോൾ അതിനെ ബി ജെ പിയും എൽ ഡി എഫും ചോദ്യം ചെയ്തു. ഇത് മറച്ചുവെച്ചാണ് കട്ടപ്പന നഗരസഭയിൽ ഇലക്ട്രീഷ്യൻ ഇല്ല എന്ന പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിന്റെ ഒഴിവ് നികത്തുന്നതിന് വേണ്ടിയിട്ട് ഒക്ടോബർ 15 കൂടിയ കൌൺസിലിൽ ഈ വിഷയം സപ്ലിമെന്ററി അജണ്ടയായിട്ട് എടുത്തപ്പോൾ പ്രതിപക്ഷത്തുള്ള എൽ ഡി എഫ് ബി ജെ പി അംഗങ്ങൾ അതിനെ എതിർത്തത് മറച്ചു വെച്ചതുകൊണ്ടാണ് അവരിപ്പോൾ നടത്തുന്ന ഓരോ പ്രകടനങ്ങളും നടത്തുന്നത്. ജനങ്ങൾക്കൊപ്പം നിന്ന് വികസന പ്രവർത്തനങ്ങളുമായി ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുമ്പോൾ അത് സഹിക്കാൻ കഴിയാതെ വ്യാജ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നവർക്ക് ആടിനെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കാൻ കാത്തിരുന്ന കുറുക്കന്റെ ഗതി വരുമെന്നും നേതാക്കൾ പറഞ്ഞു.